നീ ആരും ഇല്ലാണ്ടിരുന്ന് നീ എൻ്റെ മടി വന്ന് കിടക്കും. ഞങ്ങൾ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന പോലെയൊക്കെ സ്നേഹിച്ചാൽ മതി ആൾക്കാർ. ഇവന് ഫുൾ സ്വാതന്ത്ര്യമല്ലേ. ഇത്രയും സ്നേഹിച്ച് വളർത്തുന്ന കൂട്ടിലിട്ടുകൊണ്ട് ആൾക്കാർ അങ്ങനെ കൂട്ടിലിട്ട് വെക്കുന്നതാണ്. ഈ സൈസ് തത്തമ്മനെയും എല്ലാതിനെയും തുറക്കും കൂടിയില്ല. മനസ്സിലായില്ലേ? ഞങ്ങളങ്ങനെയല്ല. ഞങ്ങളെപ്പോലെ തന്നെയാണ് എല്ലാവരെയും മൃഗങ്ങളെയും കണക്കാക്കുന്നത്. പിന്നെ ഇങ്ങനെ വായിക്കൊള്ളാത്ത വാക്കുകളൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കല്ലേ ഗൈസ്. ഇവരെ സ്നേഹമില്ല പഴയ പോലെ. ഇവരുടെ എല്ലാപ്പോഴും മനുഷ്യന്മാരല്ലേ. എല്ലാപ്പോഴും നമുക്ക് നമ്മളുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. ഇവരെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ എപ്പോഴും? കണ്ടില്ല കാറ്റിന്. അവരാരും ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഭയങ്കര കമ്പനിയാണ്. പോടാ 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 പോടാ. ഹാ, ഇത് അമ്മൻ്റെ മക്കളല്ല, അങ്ങനെ അമ്മൻ്റെ മക്കള്. രാവിലെ എണീറ്റ് 2-3 പൂച്ച വരും, നായി വരും അല്ലേ. അങ്ങനെ ഞങ്ങൾ മിണ്ടാപ്രാണികളെ സ്നേഹിക്കാത്തവരാണെന്നുള്ളത് പറയരുത്. കമൻറ്റ് സുരാജ് പറയുമ്പോൾ വെറുതെ ആണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും ആരോടും പറയരുത് ഗൈസ്. റെഡ്മി എവിടെ? നീ എവിടെയാണ്? നീ എവിടെയാണ്? റെഡ്മി എങ്ങനെ വിളിക്കുക? റെഡ്മി റെഡ്മി എവിടെ? ഇതാ ചക്ക ചിന്നത്തോണ്ടോന്നാണ്. പഴുത്തൂല പിന്നെ നല്ല ഫ്ലേവർ അടിച്ച പോലെ മണം. എന്താ അറിയോ, ചക്ക ഫ്ലേവർ അടിച്ച പോലെ മണക്കും. നന്നായി പഴുത്തിട്ട് ചെമ്പരത്തി പൂ അടിപൊളിയിലെ മരത്തിൽ നിന്ന് പഴുത്ത് പിടിച്ച് പഴുത്തിട്ടില്ലല്ലോ. അതിലായ വേഗം തരുമ്മ. എന്ത് വാക്ക് ഇതാണ് മക്കളെ വിയറ്റ്നാം ചക്ക. എന്താണ് എത്ര ഉഷാറ്. ഇതെന്ത് വില? എത്ര? ഇതൊന്ന് വാങ്ങിച്ചാലോ? പക്ഷേ നല്ല ഭംഗിയുണ്ട്. ഒന്നും ചെയ്യണ്ടാകണം. ഇപ്പം കാറും കൊണ്ട് വരുമ്പോൾ നിർത്താം. നന്നായിട്ടുണ്ടാ? കാറും കൊണ്ടുവരുമ്പോൾ നിർത്താം. അടിപൊളിയായിട്ടുണ്ട്. പാല് കുടിക്കാൻ വേണ്ടി വരിക. ചെറുതൊക്കെ ചാടി കളിക്കില്ല. പാലും കൂടെ അറിയില്ലല്ലോ. ഓക്കെ, ഇപ്പൊ പ്രസവിച്ച എന്താ കാട്ടിന് ദോശ